6035 Ernakulam Nagapattanam special via Punalur Chengotai Tirupati will leave shortly from Pilon Junction. Platform number 1A. ഞാൻ വീണ ജോർജ്, ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി. മഴക്കാല രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നമുക്ക് ശക്തമാക്കേണ്ടതായിട്ടുണ്ട്. പൊതുയിടങ്ങളിലും വീടുകളിലും ഒരുപോലെ ശുചിത്വം ഉറപ്പാക്കണം. ചിക്കൻ ഗുനിയ, ഡെങ്കി മുതലായ കൊതുകുജന്യ രോഗങ്ങൾക്കെതിരെയും എലിപ്പനി മുതലായ ജന്തുജന്യ രോഗങ്ങൾക്കെതിരെയും നമുക്ക് കരുതലുകൾ സ്വീകരിക്കണം. ഈ മഴക്കാലം നമുക്ക് രോഗമുക്തകാലമായി യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. പുനലൂർ ചെങ്കോട്ടൈ തിരുപ്പതി വഴി പോകുന്ന ട്രെയിൻ നമ്പർ 0603 എറണാകുളം നാഗപട്ടണം സ്പെഷ്യൽ കൊല്ലം ജംഗ്ഷൻ 1A പ്ലാറ്റ്ഫോമിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടും. യാത്രിयों कृपया ध्यान दीजिए. पुनलूर चेंगोटे तिरुपति से होकर जाने वाली गाड़ी नंबर 0603 एर्नाकुलम